എനർജി ഓഫ് എ സാറ്റലൈറ്റ്. ഒരു സാറ്റലൈറ്റ് അതിൻ്റെ ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ഒരു ടോട്ടൽ എനർജി ഉണ്ടാവും. എനർജി എന്ന് പറയുമ്പോൾ അത് കൈനറ്റിക് എനർജിയുമുണ്ട്, പൊട്ടൻഷ്യൽ എനർജിയുമുണ്ട്. അപ്പോൾ രണ്ടിനെയും നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ എനർജി കിട്ടും. അപ്പോൾ ആദ്യം ഇത് ഒരു ജസ്റ്റ് ഒരു ഫിഗർ വെച്ചിരിക്കുന്നു. സാറ്റലൈറ്റ്, ഇത് നമ്മുടെ എർത്ത്. എർത്തിൻ്റെ മാസ് ക്യാപിറ്റൽ എം, സാറ്റലൈറ്റിൻ്റെ മാസ് സ്മോൾ എം. എർത്തിൽ നിന്ന് സാറ്റലൈറ്റിലേക്കുള്ള ദൂരം നമ്മളെല്ലാ ഡെറിവേഷനിലും എടുത്തപോലെ തന്നെ എർത്തിൻ്റെ റേഡിയസ് പ്ലസ് സാറ്റലൈറ്റിലേക്കുള്ള ദൂരം എച്ച് ആർ പ്ലസ് എച്ച്. നമ്മൾ ആദ്യം പൊട്ടൻഷ്യൽ എനർജിയും കൈനറ്റിക് എനർജിയുടെയും ഇക്വേഷൻസ് എഴുതുകയാണ്. ആദ്യം പൊട്ടൻഷ്യൽ എനർജി, പൊട്ടൻഷ്യൽ എനർജിയുടെ ജനറൽ ഇക്വേഷൻ നമുക്ക് ആദ്യം എഴുതാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എഴുതിയതാണ് മൈനസ് ജി എം എം ബൈ ആർ. മൈനസ് ജി എം എം ബൈ ആർ. ജി ഗ്രാവിറ്റേഷൻ കോൺസ്റ്റന്റ്, എം എർത്തിന്റെ മാസ്, സ്മോൾ എം സാറ്റലൈറ്റിന്റെ മാസ്. ഈ ആർ എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ദൂരം. ഇവിടെ ഈ സ്മോൾ ആർ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ആർ പ്ലസ് എച്ച് ആണ്. ആ രണ്ട് വസ്തുക്കൾ ഏതാണോ ആ വസ്തുക്കൾ തമ്മിലുള്ള ദൂരമാണ് നമ്മൾ ആർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. ഇവിടെ എർത്തും സാറ്റലൈറ്റും ആണ്. എർത്തും സാറ്റലൈറ്റും തമ്മിലുള്ള ദൂരം ആർ പ്ലസ് എച്ച്. അപ്പൊ ഈ ഇക്വേഷനെ നമുക്ക് റീറൈറ്റ് ചെയ്യാം. മൈനസ് ജി എം എം ബൈ ആർ പ്ലസ് എച്ച്. ഇതാണ് നമ്മുടെ പൊട്ടൻഷ്യൽ എനർജിയുടെ ഇക്വേഷൻ. നമ്മൾ ടോട്ടൽ എനർജിയാണ് കാണുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പൊട്ടൻഷ്യൽ എനർജിയും കൈനറ്റിക് എനർജിയും നമ്മൾ ആഡ് ചെയ്യും. അപ്പൊ ആദ്യം നമ്മൾ പൊട്ടൻഷ്യൽ എനർജിയുടെ ഇക്വേഷൻ കണ്ടുപിടിച്ചു, അത് ഇക്വേഷൻ വൺ. അടുത്ത് നമുക്ക് കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ കണ്ടുപിടിക്കണം. കൈനറ്റിക് എനർജിയുടെ ഒറിജിനൽ ഇക്വേഷൻ നമുക്കറിയാം. കൈനറ്റിക് എനർജി ഈസ് ഈക്വൽ ടു, എപ്പൊ ചോദിച്ചാലും നമുക്ക് ഓർമ്മയുള്ള ഒരു ഇക്വേഷൻ ഇതായിരിക്കും, ഹാഫ് എം ബി സ്ക്വയർ. സാധാരണ നമ്മൾ പറയണ പോലെ ഹാഫ് എം ബി സ്ക്വയർ. ഇവിടെ ആകെ വ്യത്യാസം എന്തിനായിരിക്കും? ഇവിടെ സാറ്റലൈറ്റ് ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രത്യേക വെലോസിറ്റിക്ക് നമ്മൾ ഓർബിറ്റൽ വെലോസിറ്റി എന്ന് വിളിക്കും. അപ്പൊ നമ്മൾ ഇതിനെ വി ഒ എന്ന് പേര് കൊടുക്കണം. ഓർബിറ്റൽ വെലോസിറ്റി വി ഒ. വി ഒ എന്ന് എഴുതിക്കഴിഞ്ഞാൽ ഉടനെ നമുക്കറിയാം നമുക്ക് ഇവിടെ ഓർബിറ്റൽ വെലോസിറ്റിയുടെ ഇക്വേഷൻ കഴിഞ്ഞ മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിറൈവ് ചെയ്താണ്. എന്തായിരുന്നു ഓർബിറ്റൽ വെലോസിറ്റി? വി ഒ സി ഈക്വൽ ടു റൂട്ട് ഓഫ് ജി എം ബൈ ആർ പ്ലസ് എച്ച്. റൂട്ട് ഓഫ് ജി എം ബൈ ആർ പ്ലസ് എച്ച്. അപ്പൊ നമുക്ക് ഇവിടെ വേണ്ടത് വി ഒ ആണോ? അല്ല, വി ഒ സ്ക്വയർ ആണ്. അപ്പൊ ഇവിടെ നിന്ന് തന്നെ നമുക്ക് വി ഒ സ്ക്വയർ എഴുതാം, അല്ലെങ്കിൽ നമ്മൾ ഇക്വേഷനിൽ രണ്ട് സ്റ്റെപ്പ് എഴുതേണ്ടി വരും. വി ഒ സ്ക്വയർ റൂട്ടിന്റെ സ്ക്വയർ ചെയ്താൽ നമുക്കറിയാം ഈ റൂട്ടിന്റെ സ്ക്വയർ ചെയ്താൽ റൂട്ട് പോകും. അപ്പൊ വി ഒ സ്ക്വയർ ഇസ് ഈക്വൽ ടു ജി എം ബൈ ആർ പ്ലസ് എച്ച്. വി ഒ റൂട്ട് ഓഫ് ജി എം ബൈ ആർ പ്ലസ് എച്ച് ആണെങ്കിൽ വി ഒ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഈ റൂട്ടിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ റൂട്ട് പോകും. അപ്പൊ ആ ഇക്വേഷൻ നമ്മൾ എഴുതി. അത് ഞാൻ ഇവിടേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവാണ്. കൈനറ്റിക് എനർജി ഈസ് ഈക്വൽ ടു ഹാഫ് എം വി ഒ സ്ക്വയർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. വി ഒ സ്ക്വയർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ജി എം ക്യാപിറ്റൽ എം ആണ്, ജി എം ബൈ ആർ പ്ലസ് എച്ച്. വിഒനെ വി ഒ സ്ക്വയറിനെ ഇവിടെ നിന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, ജി എം ബൈ ആർ പ്ലസ് എച്ച്. നമുക്കിതൊന്നും കൂടി ഭംഗിയായിട്ട് എഴുതാം. ഇവിടെ കട്ട് ചെയ്യാനൊന്നുമില്ല നമ്മുടെ കയ്യില്. അപ്പൊ നമുക്ക് ഇതിനൊന്നും കൂടി ഭംഗിയായിട്ട് എഴുതാം. അപ്പൊ അടുത്ത സ്റ്റെപ്പിൽ എഴുതുകയാണ് ഈക്വൽ ടു ഹാഫ് ജി എം എം ബൈ ആർ പ്ലസ് എച്ച്. ഇതാണ് കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ. കുറച്ച് നേരത്തെ നമ്മൾ പൊട്ടൻഷ്യൽ എനർജിയുടെ ഇക്വേഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, മൈനസ് ജി എം എം ബൈ ആർ പ്ലസ് എച്ച്. അത് ഇക്വേഷൻ വൺ, ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാറ്റലൈറ്റിന്റെ പൊട്ടൻഷ്യൽ എനർജി. ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാറ്റലൈറ്റിന്റെ കൈനറ്റിക് എനർജി ഇക്വേഷൻ ആണ് ഈ എഴുതിയത്, ഹാഫ് ജി എം എം ബൈ ആർ പ്ലസ് എച്ച്. അത് ഇക്വേഷൻ ടു. നമുക്കറിയേണ്ടത് എന്താണ്? ടോട്ടൽ എനർജി. ടോട്ടൽ എനർജി കാണാൻ വേണ്ടി, ടോട്ടൽ എനർജി ഓഫ് എ സാറ്റലൈറ്റ് ഇൻ ഇറ്റ്സ് ഓർബിറ്റ് ഇസ് ഈക്വൽ ടു പൊട്ടൻഷ്യൽ എനർജി പ്ലസ് കൈനറ്റിക് എനർജി.
പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുന്നത് ഇക്വേഷൻ വൺ ആണ് പ്ലസ് ഇക്വേഷൻ ടു. ഇക്വേഷൻ വൺ ഞാനിവിടെ എഴുതാണ്. ഇതാ ഈ ഇക്വേഷൻ പൊട്ടൻഷ്യൽ എനർജിയുടെ ഈ ഇക്വേഷനെ ഞാൻ എടുത്ത് എഴുതുകയാണ് മൈനസ് ജി എം എം ബൈ ആർ പ്ലസ് എച്ച്. ഇതിവിടെ എഴുതി കഴിഞ്ഞാൽ മൈനസ് ജി എം എം ബൈ ആർ പ്ലസ് എച്ച് പ്ലസ് ഇനി കൈനറ്റിക് എനർജി. കൈനറ്റിക് എനർജി ഇക്വേഷൻ ആണ് അതായത് ഇതാണ് നമ്മുടെ കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ. അത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഹാഫ് ജി എം എം ബൈ ആർ പ്ലസ് എച്ച്. ഈ രണ്ട് ഇക്വേഷനും തമ്മിൽ നല്ല ബന്ധമുണ്ട്. നോക്കിക്കേ എന്താ വ്യത്യാസം. ഇതാ നോക്കിക്കേ ഇതിനെ മൊത്തം ഈ സംഭവത്തിന് ജി എം എം ബൈ ആർ പ്ലസ് എച്ചിനെ ഞാൻ എക്സ് എന്ന ലെറ്റർ വെച്ച് ഡിനോട്ട് ചെയ്ത് തന്നിരിക്കുക. ജി എം എം ബൈ ആർ പ്ലസ് എച്ചിനെ എക്സ് എന്നുള്ള ലെറ്റർ വെച്ച് ഡിനോട്ട് ചെയ്താൽ ഇവിടെയും അത് തന്നെയല്ലേ കിടക്കുന്നത് ജി എം എം ബൈ ആർ പ്ലസ് എച്ച്. ഇതും എക്സ് അല്ലേ. അപ്പൊ ഫലത്തിൽ നമുക്ക് ഇതിങ്ങനെ വരും ഈക്വൽ ടു എക്സ് വെച്ച് ഡിനോട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താ എഴുതാം മൈനസ് എക്സ് പ്ലസ് ഹാഫ് എക്സ് മൈനസ് എക്സ് പ്ലസ് ഹാഫ് എക്സ്. ഇതിന്റെ ആൻസർ എല്ലാവർക്കും അറിയാം. ഇതിന്റെ ആൻസർ എന്താ മൈനസ് ഹാഫ് എക്സ് ആണ്. മൈനസ് എക്സ് പ്ലസ് ഹാഫ് എക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് എന്തായിരിക്കും മൈനസ് ഹാഫ് എക്സ്. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ സ്ഥാനത്ത് നമുക്ക് ഇവിടെ ഉള്ള ആളാരാണ് എക്സിന്റെ സ്ഥാനത്ത് നമുക്കുള്ളത് ജി എം എം ബൈ ആർ പ്ലസ് എച്ച്. അപ്പൊ ഇതിന്റെ ആൻസർ ആയിട്ട് അങ്ങനെ എഴുതാലോ ഈ ഇക്വേഷൻ തന്നെയാണ് ഇത്. എക്സിന്റെ സ്ഥാനത്ത് ജി എം എം ബൈ ആർ പ്ലസ് എച്ച് ആണെങ്കിൽ നമുക്ക് ഈ ഇക്വേഷൻ എങ്ങനെ എഴുതാം ഈക്വൽ ടു ആൻസർ എന്താ മൈനസ് ഹാഫ്. ഞാൻ അപ്പൊ എഴുതി മൈനസ് ഹാഫ്. ഇനി എക്സ് ആണ് ഇവിടെ ഉള്ളത്. എക്സിന് പകരം എന്താ എഴുതാം ജി എം എം ബൈ ആർ പ്ലസ് എച്ച് ജി എം എം ബൈ ആർ പ്ലസ് എച്ച്. ഈ ഇക്വേഷൻ എങ്ങനെ വന്നു ഇനിയും സംശയമുള്ളവരോട് ചോദിക്കട്ടെ. ഞാൻ ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാം. ടോട്ടൽ ഏകദേശം ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് വിചാരിക്കുകയാണ്. ടോട്ടൽ എനർജി ഓഫ് എ സാറ്റലൈറ്റ് ഇക്വേഷൻ നമ്മൾ കണ്ടുപിടിച്ചു മൈനസ് ഹാഫ് ജി എം എം ബൈ ആർ പ്ലസ് എച്ച്. ഇതപ്പോ ഈ ഇക്വേഷൻ നിങ്ങൾ കാണാതെ പഠിച്ചിരിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻ ആണ്. ടോട്ടൽ എനർജി ഈക്വൽ ടു മൈനസ് ഹാഫ് ജി എം എം ബൈ ആർ പ്ലസ് എച്ച്. പ്രോബ്ലം ഒക്കെ നമുക്ക് ചോദിച്ചു കാണാറുണ്ട്. അപ്പൊ ഇതാണ് ഈ ചാപ്റ്ററിലെ ലാസ്റ്റത്തെ ടോപ്പിക്. ഇത് കഴിഞ്ഞുള്ള ടോപ്പിക് ആയിരുന്നു ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റും അതുപോലെ പോളാർ സാറ്റലൈറ്റും. അത് സെമിനാർ ആയിട്ട് എടുത്തു. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ അത് അപ്ലോഡ് ചെയ്ത് വളരെ ഭംഗിയായി തന്നെ സെമിനാർ എടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ടോപ്പിക് ആണ്. അപ്പോൾ ഉടനെ തന്നെ എക്സാം ഉണ്ടാവും. എല്ലാവരും നന്നായി പഠിക്കുക. എനർജി ഓഫ് എ സാറ്റലൈറ്റ് ഒന്നുകൂടി പറയാം. ഒരു സാറ്റലൈറ്റ് ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു എനർജി ഉണ്ടാവും. ആ ഓർബിറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു എനർജി ഉണ്ടാവും. ആ എനർജി എന്ന് പറഞ്ഞാൽ ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള പൊട്ടൻഷ്യൽ എനർജി പ്ലസ് അവിടുത്തെ കൈനറ്റിക് എനർജി. പൊട്ടൻഷ്യൽ എനർജി ഇക്വേഷൻ നമുക്ക് മൈനസ് ജി എം എം ബൈ ആർ പ്ലസ് എച്ച് കിട്ടി. കൈനറ്റിക് എനർജി ഇക്വേഷൻ നമുക്ക് ഹാഫ് ജി എം എം ബൈ ആർ പ്ലസ് എച്ച് കിട്ടി. ടോട്ടൽ എനർജി എന്ന് പറയുമ്പോൾ ഇതിനെ രണ്ടും കൂടി ആഡ് ചെയ്യണം. ആഡ് ചെയ്യുമ്പോൾ നമുക്ക് മൈനസ് ഹാഫ് ജി എം എം ബൈ ആർ പ്ലസ് എച്ച് എന്ന് കിട്ടും. അപ്പൊ അടുത്തത് നമ്മുടെ എക്സാം ആയിരിക്കും. എക്സാമിന് ശേഷം നമ്മൾ അടുത്ത ചാപ്റ്റർ തുടങ്ങും.